ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഗ്രീൻ മീഡിയ ഫോർ ഗ്രേറ്റ് ലൈഫ്. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന സ്റ്റീലിൻ്റെ അരിപ്പ കുറേ നാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് കറുത്ത് പോകാറുണ്ടല്ലേ. ഇങ്ങനെ ഈ സ്റ്റീലിൻ്റെ അരിപ്പയിലുണ്ടാകുന്ന കറുത്ത കറ പിടിച്ച കളറ്, അത് എത്ര ഡീപ്പായാലും ശരി, എത്ര പഴക്കം ചെന്നതായാലും ശരി, വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്യാനുള്ള ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോ. ഇത് വെറുതെ ക്ലീനിങ് ടിപ്പ് എന്ന് പറഞ്ഞാൽ പോരാ, ക്ലീനിങ് മാജിക് എന്ന് തന്നെ പറയണം. കാരണം ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്ട്രെയിനർ നല്ല പുതിയതുപോലെ തന്നെ കിട്ടും. പുതിയതായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് പോലെ തന്നെ നല്ല തിളക്കത്തോടു കൂടി തന്നെ ലഭിക്കും. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ സ്റ്റീൽ സ്ട്രെയിനർ ക്ലീൻ ചെയ്യാൻ വേണ്ടി ആദ്യം നമ്മളൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ സോഡാപ്പൊടി ചേർക്കുക. നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ബേക്കിംഗ് പൗഡർ അല്ല വേണ്ടത്, ബേക്കിംഗ് സോഡയാണ്. നമ്മൾ അപ്പത്തിനൊക്കെ ചേർക്കുന്ന ബേക്കിംഗ് സോഡ തന്നെ വേണം ചേർക്കാനായിട്ട്. അത് ഒരു സ്പൂൺ ചേർക്കുക. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഒരല്പം ചേർക്കുക. ഇനി ഇത് ഗ്യാസ് കത്തിച്ച് നമുക്ക് നേരെ അടുപ്പിലേക്ക് വെക്കാം. ആ വെള്ളം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ അരിപ്പ ആ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം. ഈ അരിപ്പയുടെ കറ പിടിച്ച ഭാഗങ്ങളെല്ലാം ആ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് പോരെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു 3 മിനിറ്റ് നേരം നന്നായി തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ തിള വരുന്നത് കാണുമ്പോൾ തന്നെ നമ്മളതിൻ്റെ തീ കുറച്ച് വെക്കണം. കാരണം നമ്മളിതിൽ ഡിഷ് വാഷ് ലിക്വിഡ് ആഡ് ചെയ്തുകൊണ്ട് തന്നെ പതിഞ്ഞ് പൊങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തീ കുറച്ചിട്ട് വേണം നമ്മളിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഒരു 2-3 മിനിറ്റ് നേരം നന്നായിട്ട് തിളപ്പിക്കണം. പക്ഷേ തീ കുറച്ച് വെക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻ കേസ് അതിങ്ങനെ പൊങ്ങി വരുവാണെങ്കിൽ, അത് പത ഇങ്ങനെ പൊങ്ങി വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഊതി കൊടുക്കുക. അത് ഊതി കൊടുത്തു കഴിഞ്ഞാൽ ആ പത അങ്ങനെ മെല്ലെ താന്ന് താന്ന് പൊയ്ക്കോളും. പിന്നെ അതങ്ങനെ വെള്ളം വന്ന് തിളച്ചോളും. അങ്ങനെ ഒരു 3 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നീട് ഇതിൻ്റെ ചൂട് ചെറുതായെന്ന് അറിയതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് അരിപ്പ എടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ ഉപയോഗിച്ച ഡിഷ് വാഷ് ലിക്വിഡ് ഒരല്പം കൂടി ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. നമുക്ക് ഒരുപാട് സ്ട്രെസ് ചെയ്ത് ഒരുപാട് നേരിട്ട് തേച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് അതുകൊണ്ടൊന്ന് തുടക്കുമ്പോൾ തന്നെ അത് നന്നായിട്ടങ്ങ് ക്ലീൻ ആവുന്നത് കാണാൻ പറ്റും. കാരണം നമ്മൾ ഓൾറെഡി ഇതിന് തിളപ്പിച്ചൊക്കെ എടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അഴുക്കൊക്കെ ക്ലീനായി കിട്ടും. ജസ്റ്റ് ആ ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ മതി, നന്നായിട്ടത് ക്ലീനായിട്ട് കിട്ടും. അതിൻ്റെ ഉള്ളിലുള്ള കംപ്ലീറ്റ് കറകളും വളരെ പെട്ടെന്ന് തന്നെ അങ്ങ് റിമൂവ് ആയി കിട്ടും. ഇനി നമുക്ക് വെള്ളത്തിൽ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്ട്രെയിനർ നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ആ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഡിഫറൻസ് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട ആ സ്ട്രെയിനർ തന്നെയാണോ ഇതെന്ന് നിങ്ങൾക്ക് സംശയം തോന്നും. അത്രയ്ക്കാണ് അതിൻ്റെ ആ ഒരു ഡിഫറൻസ് വന്നിരിക്കുന്നത്. നല്ല പുതിയതുപോലെ നമുക്കിപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളിത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ സ്റ്റീലിൻ്റെ അരിപ്പയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങളുടെ അടുത്ത് പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയാണ് ഉള്ളതെങ്കിൽ ഇത് നേരിയ ചൂടിൽ ഈ വെള്ളം വെച്ചിട്ട് അതിനകത്ത് ഇതേപോലെ ഒരു 5-10 മിനിറ്റ് നേരം വെച്ചതിന് ശേഷം ഇതുപോലെ തന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്താൽ മതി ടൂത്ത് ബ്രഷ് വെച്ചിട്ട്. അപ്പോൾ ഇതേ റിസൾട്ട് തന്നെ അതിനും കിട്ടും. പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയാണെങ്കിൽ നമ്മൾ തിളക്കുന്ന വെള്ളത്തിൽ ഇടരുത്, അത് ഉരുകി പോകും, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ സ്റ്റീലിൻ്റെ മാത്രം ഇങ്ങനെ തിളച്ച വെള്ളത്തിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ജസ്റ്റ് ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, താങ്ക് യു.